അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇനി പോകണത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉളുപ്പുണ്ണിക്കാണ് നമ്മളിപ്പോൾ പോണത്. ചെറിയ ഓഫ് റോഡാണ്. അപ്പം എന്തായാലും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉൾപ്പുള്ളിലേക്കുള്ള റൂട്ടാണ് ഈ റൂട്ട്. അത് നമ്മളിപ്പോൾ പോയപ്പോൾ തന്നെ ഏകദേശം വാക്കപ്പണത്തിന് ഏകദേശം 4 കിലോമീറ്റർ അത്ര കഷ്ടിച്ച് വരുന്നുള്ളൂ. ഇപ്പം നമുക്കിനി അവിടേക്ക് കയറാൻ പറ്റുമോ അറിയില്ല, ക്ലോസ്ഡ് ആണോ എന്നറിയില്ല. അപ്പം എന്തായാലും പോയി നോക്കാം. അപ്പോൾ ഇപ്പോൾ ഉൾപ്പുണ്ണിയിലാണ് നിൽക്കുന്നത്. ക്ലോസ്ഡാണ്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ ഇതുവരെ എത്തിയിട്ട് ഇനി അവിടേക്ക് പോയില്ലെങ്കിൽ അത് വേറൊരു പ്രശ്നമല്ലേ. അപ്പോൾ എന്തായാലും അവിടേക്ക് ഇന്ന് പോയി നോക്കാം. എന്തായിരിക്കും എന്ന് അറിയില്ല. എന്തായാലും നമുക്ക് എന്തായാലും ഓരോ വണ്ടികളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നോക്കാം.